ആ കൊച്ചിൻ്റെ വീട്ടിൽ മിലിറ്ററിഞ്ഞ് കയറി വന്നിട്ട് അവരുടെ അച്ഛനെയും അമ്മയും വെടിവെച്ച് കൊന്നു. ഈ കുട്ടി ഒരു കൊട്ടയുടെ കീഴിലിരുന്ന് ഇത് കാണും. കുട്ടിയുടെ മൂത്ത പെങ്ങൾ അവിടെ ഉണ്ടായിരുന്നതിനെ റേപ്പ് ചെയ്തു. മേഴ്സി മാത്യു എന്ന പേരിൽ ഈ പോരാളിയെ ആരും അറിയില്ല. ഇത് ദയാഭായ്. കുറച്ചുനാളെ ഞാൻ വഴിയറിയാതെ ബോംബെയിൽ അലഞ്ഞു തിരിഞ്ഞായിരുന്നു ഫുട്പാത്തിൽ. വ്യവസ്ഥാപിത സമൂഹത്തിന്റെ ചട്ടക്കൂടുകൾ തകർത്ത് തന്റേതായ വഴിയിൽ തന്റെ ഇടത്തോടെ പോരാടുന്ന ധീരവനിത. ഈ റിഫ്യൂജീസ് പോകുന്ന ട്രക്കിൽ അവരുടെ കൂടെ ഞാനും പോയി. കന്യാസ്ത്രീ ആവാൻ ഇറങ്ങി തിരിച്ചവൾ അന്ന് ആ ബിഷപ്പിനോട് പറഞ്ഞു, യു ഗോ ടു എ സൈക്യാട്രിസ്റ്റ്. അത് ഇന്നെ അതിനേക്കാളും എനിക്കെന്തോ പ്രാന്തോ മാനസിക രോഗം. തന്റെ ഉള്ളിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കാതായപ്പോൾ മഠം വിട്ടിറങ്ങേണ്ടി വന്നവൾ ആദിവാസി വിധവയുടെ ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നിടത്ത് ഒരു കോണറിൽ ഒരല്പം സ്ഥലം തന്നു. നീ ഇവിടെ എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചു, ഒപ്പൻ വരാന്ന്. ദയാഭായിയുടെ കഥ സമാന്തരമായ ഒരു സാമൂഹിക പോരാട്ടത്തിന്റെ കഥയാണ്. ഈ ചന്തസ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് പോലീസ് എന്നെ പിടിച്ചു. താൻ പിന്നിട്ട വഴികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് ദയാഭായി. സ്റ്റേജ് ചെയ്യുന്ന ആരോ എൻ്റെ നേരെ കൈ ചൂണ്ടുന്നത് ഞാൻ കണ്ടു. എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കോട്ടയം ജില്ലയിലെ പൂവർണിയിൽ നിന്നും തുടങ്ങിയതാണ് യാത്ര. അന്ന് എനിക്ക് ഞാൻ സങ്കടം കൊണ്ട് അവിടെ ഇരുന്ന് കരയുകയായിരുന്നു. മധ്യപ്രദേശിലെ ഏറ്റവും പിന്നോക്ക വിഭാഗമായ ഗോണ്ടുകളുടെ കൂടെ ചിഡ്വാര ഗ്രാമത്തിൽ അവരിലൊരാളാണ് ഇന്ന് ദയാഭായി. എന്തായിരിക്കും അടുത്ത ലൈഫ്, ഇങ്ങോട്ട് പോകണം ഒന്നും അറിയാൻ മേലാതെ. അത്ഭുതകരമായ ഒരു ജീവിതയാത്ര. അതോടെ എല്ലാം തീർന്ന പോലെ തോന്നി. അതൊക്കെ ഭയങ്കര, ഞാൻ കാരണം ഒരു മനുഷ്യൻ മരിക്കുന്നു, ആ ഗിൽറ്റ് ഫീലിങ്, അവിടെ നിന്ന് ഇവിടെ നിന്ന് കമന്റ്, ഐ ആം ദ കോസ്. ചരിത്രം എന്നിലൂടെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30.